പെരുമാളിനോട് അനുവാദവും വാങ്ങി വരുന്നുണ്ട് പ്രജാപതി. രാജൻ, രാജാതിരാജൻ, പാമ്പാടി രാജൻ, കീഴൂട്ട് ശ്രീകണ്ഠൻ, ഛത്രപതി ആനയടിയുടെ യുവരാജാവ്, യുവരാജ ക്ഷത്രിയൻ, പാലകാപ്യ ഗജപതി, ഗജയുവരാജൻ, പുത്തൻകുളം മോളി നിവാസ്, ആമ്പാടി ബാലൻ, സാക്ഷാൽ തെക്കിന്റെ ദേവർ, ഏകസഖ്യ ശ്രേഷ്ഠാധിപതി, തൃക്കടവൂർ ശിവരാജു. ഭഗവാൻ എഴുന്നള്ളുകയായി. ആരെല്ലാം വന്നാലും ആയിരങ്ങൾ നിരന്നാലും ഈ മണ്ണിന്റെ രാജാവ് താൻ തന്നെ എന്ന് ഉറപ്പിച്ചവന്റെ വരവിനായി ആനയടി ഇതാ കാത്തിരുന്ന നിമിഷം ഒരുങ്ങുകയായി. ആനയടി പൂരത്തിന്റെ പെരുമയിലേക്ക് ആറ്റുങ്കലിൽ നിന്നും ഒരു വീരപുത്രൻ ഇതാ കടന്നു വരികയാണവൻ. ചരിത്രവും വിശ്വാസവും കഥകൾ പറയുന്ന മണ്ണിലേക്ക് ഇതാ കുതിരസംഘം പാറ ജംഗ്ഷൻ ആനയടിയുടെ നായകൻ വരികയാണ്. അതെ, ഇവൻ പള്ളിവാളും പൊൻപട്ടും ധരിച്ചു വാഴുന്ന തിരുവാറാട്ടുകാവ് കാവിലമ്മയുടെ മാനസപുത്രൻ. അക്ഷരം തെറ്റാത്ത ആവേശം ഏതു മണ്ണിലും നിറയ്ക്കുന്ന തിരുവിതാംകൂറിന്റെ യുവരാജാവ്, യുവരാജ കേസരി, പത്മനാഭപ്രിയ ഗജപ്രജാപതി, ആറ്റുങ്ങൽ കൊല്ലമ്പുഴ തിരുവാറാട്ടുകാവ് കാളിദാസൻ. അതെ, ആറ്റുങ്ങൽ കൊല്ലമ്പുഴ തിരുവാറാട്ടുകാവ് കാളിദാസൻ ആനയടി തമ്പുരാന്റെ മണ്ണിലേക്ക് വരികയാണ്. ഇനിയുള്ള നാളിലെല്ലാം ആവേശത്തിന്റെ ഗജഭേരിയുമായി തിരുവിതാംകൂറിന്റെ മണ്ണിൽ താൻ ഉണ്ടാകുമെന്ന് തെളിയിച്ചവൻ വരികയാണ്. തനിക്കായി പാഥകൾ ഒരുക്കുന്ന ധീരസാരഥി ശാർക്കര ബിജുവിന്റെ കൈയും പിടിച്ചുതാ കടന്നു വരികയാണവൻ. വംശപരമ്പരകളുടെ പരദേവതയായ തിരുവാറാട്ടുകാവിൽ അമ്മയുടെ വരമായി കിട്ടിയ ആൺകുട്ടി, എണ്ണം പറഞ്ഞ അംഗങ്ങൾ എന്ന് മണിനിരന്നു നിൽക്കുന്ന തിരുവിതാംകൂറിന്റെ അഭിമാനതാരം. അതെ, ഈ മണ്ണിന്റെ മടിത്തട്ടിൽ ചരിത്രം രചിച്ചുകൊണ്ട് കുതിരസംഘം പാറ ജംഗ്ഷൻ ആനയടിയുടെ കൈയും പിടിച്ചിതാ വരികയാണവൻ. താരങ്ങൾ പലതും ആവേശം നിറഞ്ഞു നിൽക്കുന്ന തെക്കൻ മലയാളത്തിന്റെ വീരഗജരാജൻ, യുവരാജ കേസരി, പത്മനാഭപ്രിയ ഗജപ്രജാപതി, തിരുവാറാട്ടുകാവ് കാളിദാസനും സാരഥിമാർഗം ആനയടിയുടെ മണ്ണിലേക്ക് സ്വാഗതം. അണിനിരക്കുന്ന ആനച്ചന്തങ്ങൾ ആവേശത്തിന്റെ കാഴ്ച വിസ്മയം സമ്മാനിക്കുന്ന ആനയടി തമ്പുരാന്റെ മണ്ണിലേക്ക് ഇതാ ഗുരുവായൂരപ്പന്റെ ഗജനിരയിൽ നിന്നും മറ്റൊരു സൗന്ദര്യ ശ്രീമാൻ കടന്നു വരികയാണ്. അതെ, അഴകിന്റെയും ഐശ്വര്യത്തിന്റെയും അനിതര സാധാരണ ഗജരൂപം ഗജകേസരി ഗുരുവായൂർ ദേവസ്വം ബാലു. ആഗ്രഹ സഫലീകരണത്തിന് അനുഗ്രഹ പുണ്യമായി ഭക്തമനസ് ഭഗവാന് സമർപ്പിക്കുന്ന മറ്റൊരു മാണിക്യം, വേറിട്ട പൂരങ്ങൾക്ക് വന്നെത്തി പൂരപ്രേമികളുടെ ഹരമായി മാറിയ ഗജകേസരി ഗുരുവായൂർ ദേവസ്വം ബാലുവിനും ആനയടി പൂരത്തിലേക്ക് സ്വാഗതം. അതെ, ഈ പുണ്യഭൂമിയിലേക്ക് വരുന്നു നാട്ടുകരയുടെ പൂരഭൂമിയിൽ വളരുന്ന ഭാവിയുടെ വാഗ്ദാനം, ഗജരാജകുമാരൻ, ശനീശ്വര പ്രിയൻ, മുതുകുളം കൊച്ചു ഗുരുവായൂർ ഗോവിന്ദൻ. ഇടം വലം തന്നെ വഴി നടത്തുന്ന മിടുക്കന്മാരായ സാരഥിമാർ തുറവൂർ പ്രശാന്തിന്റെയും വിഷ്ണുപുരം മുരുകന്റെയും കൈകൾ പിടിച്ചുകൊണ്ടിതാ പൂരം കൂടുവാൻ കടന്നു വരുന്നു യുവനായകൻ. കൊട്ടും കുരവയുമായി സ്വീകരിച്ച വവ്വാക്കാവിന്റെ മണ്ണിൽ നിന്നും ഗന്ധർവന്റെ നാട്ടിലേക്ക് കടന്നു വന്നവൻ. കരുത്തുറ്റ കൗമാരത്തിന്റെ കനകകാന്തിയിൽ അഴകൊത്താൻപരപ്പായി രംഗപ്രവേശം ചെയ്തവൻ. ശ്രീരംഗരാജനായ ഭഗവാന്റെ ശ്രീത്വം വിളങ്ങുന്ന നാമധേയവും ചൂടി കടന്നു വരികയാണവൻ. സാക്ഷാൽ ശനീശ്വര പ്രിയൻ, മുതുകുളം കൊച്ചു ഗുരുവായൂർ ഗോവിന്ദനും സാരഥിമാർഗം ആനയടി പൂരപ്പെരുമയിലേക്ക് സ്വാഗതം. ആഘോഷത്തിന്റെ പുതുവസന്തം നിറച്ചുകൊണ്ട് വീണ്ടും ഒരു മഹോത്സവകാലം ആനയടിയിൽ വന്നെത്തുമ്പോൾ അണിയറയിൽ തന്റെ അഴകിന്റെ വജ്രായുധം ചീകി മിനുക്കി യുവജന സമിതി കുതിര ചാടിക്കും വിളയുടെ കയ്യും പിടിച്ചു വരികയാണവൻ. അതെ,
ഇവൻ പൂരങ്ങളായ പൂരങ്ങളും ഉത്സവങ്ങളും ആഘോഷങ്ങളും തന്റെ ഗജസൗന്ദര്യം കൊണ്ട് അടക്കി ഭരിക്കുവാൻ ഒരുങ്ങുന്നവൻ. ചരിത്രമിറങ്ങുന്ന വേണാടു നാടിന്റെ അഭിമാന താരകം ആനന്ദ ഭൈരവനാഥ പ്രിയൻ വേണാട് ആദികേശവൻ. തെക്കൻ മലയാളത്തിന്റെ വീറും വാശിയും ആന കേരളത്തിൽ നിറനിറയ്ക്കുവാൻ യുവജന സമിതി കുതിര ചാടിക്കും വിളയിതാ ആനയടി തമ്പുരാന്റെ മണ്ണിലേക്ക് കൊണ്ടുവരികയാണവനെ. മറുനാട്ടിൽ പിറന്ന മലയാള നാട്ടിലെത്തി മഹിമകൾ അകമ്പടിയാക്കി വളർന്ന വീരനായകൻ. കാലത്തിന്റെ ഇടനാഴിയിൽ ആർക്കു മുന്നിലും അടിയറവ് വയ്ക്കാത്ത ചങ്കൂറ്റം കൊണ്ട് ചരിത്രം കുറിച്ചിട്ടവൻ. പോരാട്ടത്തിന്റെ വേദികൾ തനിക്ക് പുതുമയല്ലെന്നും നേടാൻ ഉറച്ചു ചുവട് വച്ചാൽ നേടിയെടുത്തേ മടങ്ങൂ എന്നും വാശിയുള്ളവൻ. അതെ, ആഘോഷത്തിന്റെ പുതിയ പൂരക്കാലം കടന്നു വരുമ്പോൾ അനന്തപുരിയുടെ വീറും വാശിയും എന്തെന്ന് കാണിക്കുവാൻ നെഞ്ചും വിരിച്ചു കടന്നു വരികയാണവൻ. പിറന്നതെല്ലാം ചരിത്രമായ ഇതിഹാസത്തിന്റെ ഭൂമിയിലേക്ക് തോമയിൽ കൂട്ടം കടന്നു വരുമ്പോൾ ഇതാ ഒരു നായകനും വരവായി കൂട്ടരെ. ആരെങ്കിലും ആരെല്ലാം അണിനിരന്നാലും ഏതെല്ലാം അവതാരങ്ങൾ ഉണ്ടായാലും തോമയിൽ കൂട്ടത്തിന് ഒരു നായകൻ മാത്രം. തോമയിൽ കൂട്ടം കൈവിടാത്ത, തോമയിൽ കൂട്ടത്തിനെ കൈവിടാത്ത ഒരേ ഒരു നായകൻ. അഴകിന്റെ അവസാന വാക്കും ഐശ്വര്യത്തിന്റെ മുഖശ്രീയുമായ നായകൻ. ഇഭരാജ മലയാളത്തിലെ ഇതിഹാസ തുല്യമായ ചരിത്രമുള്ള നായകൻ. ഇവൻ അഴകിന്റെ മഴവിൽ കാവടി. ഇവൻ തിരുവിതാംകൂറിന്റെ ഗജശ്രേഷ്ഠൻ. ഇവൻ ഇതിഹാസത്തിലെ ഐരാവതസവൻ. ഒരേ ഒരു സഖ്യ സുന്ദര ഗന്ധർവൻ. ഗജരാജരത്നം കളഭകേസരി ഈരാറ്റുപേട്ട അയ്യപ്പൻ. ഇതാ തോമയിൽ കൂട്ടത്തിനോടൊപ്പം, തോമയിൽ കൂട്ടത്തിന്റെ അമരനായകത്വത്തിനൊപ്പം അവതരിക്കുന്നു ആന കേരളത്തിന്റെ സ്വന്തം അയ്യപ്പൻ. തനിക്കായി ജീവിതം ഒഴിഞ്ഞുവെച്ച ആന കേരളത്തിന്റെ യുവസാരഥി അനന്തപുരിക്കാരൻ ബാലാജിയുടെ കൈയും പിടിച്ചുകൊണ്ട് കടന്നു വരുന്നു അയ്യപ്പൻ. മലയാള മണ്ണിലെ കാലത്തും മികച്ച ഗതവിസ്മയങ്ങൾ മാത്രം സമ്മാനിച്ച കോടനാട് കളറിയുടെ സ്വകാര്യ അഹങ്കാരം. ആയിരങ്ങളിൽ ഒരുവന് മാത്രമുള്ള പ്രത്യേകതകളും ആരാമെന്ന നാമവും ചൂടി കോടനാടൻ മണ്ണിൽ ഓടി കളിച്ചു വളർന്നവൻ. കോടനാടും കോട്ടയും പട്ടണവും കടന്ന് കോടമണ്ണുള്ള ഈരാറ്റുപേട്ടയിലെത്തിയ കരിരാജ തേജസ്. പത്തരമാറ്റ പ്രൗഢിയിൽ പരവൻ പറമ്പിലെ അരുമയായി തീർന്ന പാലകാപ്യ പ്രമാണി. പ്രൗഢിയുള്ള ബാലകാല്യം മുതൽ പരമപുണ്യമായ പൂരപ്പറമ്പുകൾ സമ്മാനിച്ച ഇതിഹാസ പുരുഷൻ. അതെ, പകിട്ടിന്റെ പത്തരമാറ്റും പതിവിന്റെ ശൈലികളും മറക്കാത്ത പാലകാപ്യ കുലത്തിലെ മഴവിൽ കാവടിയിത ആന കേരളത്തിന്റെ സത്യസുന്ദരങ്ങളിൽ അഴകിന്റെ നേർരൂപമായി നിറയുന്ന മഴവിൽ കാവടിയിത ആയിരങ്ങളിൽ ഒരുവൻ മാത്രമായ അഴകിന്റെ മഴവിൽ കാവടിയിത അവതരിക്കുന്നു കൂട്ടരെ. തോമയിൽ കൂട്ടത്തിന്റെ നായകൻ സാക്ഷാൽ സഖ്യസുന്ദര ഗന്ധർവൻ കളഭകേസരി ഈരാറ്റുപേട്ട അയ്യപ്പൻ. കാത്തിരിക്കുന്ന ജനസാഗരത്തെ ആവേശത്തിൽ ചേർത്തു നിർത്തിക്കൊണ്ട് തോമയിൽ കൂട്ടത്തിനൊപ്പം ആനയടി പൂരം കൂടുവാൻ കടന്നു വരികയാണവൻ. ലക്ഷണ തികവുകളുടെയും സ്വഭാവ മഹിമകളുടെയും അവസാന വാക്കായ ഐശ്വര്യ ശ്രീമാൻ സാക്ഷാൽ ഗജരാജഗന്ധർവന് ശേഷം അക്ഷര നഗരിയിൽ നിന്നും പാറമേക്കാവിലമ്മയെ രാത്രി പൂരത്തിന് എഴുന്നള്ളിച്ച പൂരനായകൻ. വടക്കും നാഥന്റെ പൂരഭൂമിയിൽ പകരക്കാരനല്ല തമരക്കാരനായി നിറഞ്ഞു നിന്നവൻ. തുടക്കക്കാരന്റെ അങ്കലാപ്പൊന്നുമില്ലാതെ മിടുക്കനായി പൂരങ്ങൾ നയിച്ച ചരിത്രമുള്ളവൻ. പുലിയന്നൂരപ്പനെ എന്ന് മകതാരിൽ പ്രണമിക്കുന്നവൻ. മള്ളിയൂർ മഹാഗണപതിയെ മനസ്സിൽ ധ്യാനിക്കുന്നവൻ. ഏറ്റുമാനൂർ ദേവർക്ക് ഏറെ ഇഷ്ടമുള്ള നാട്ടാനച്ചന്തം. തിരുവൈക്കത്തപ്പന്റെ നന്ദിവാഹനം. വേദപുരാധീശ ഭൂമിയിലെ വാരണേന്ദ്രജാലം. അതേ, കൈവന്ന നിയോഗങ്ങളുടെ സൗഭാഗ്യതയിൽ ആനയടിയിലേക്ക് വരികയാണവൻ. ഏറ്റവും ഒടുവിലെ അഷ്ടമിക്കും ഏറ്റവും മികച്ച പ്രൗഢിയിൽ തിരുവൈക്കത്തപ്പന്റെ തിടമ്പേറ്റിയ കുമ്പനാന. പുത്രവാത്സല്യം ചൂടുന്ന നല്ലച്ഛനായ തിരുവൈക്കത്തപ്പനെ ശിരസിലേറ്റി അഷ്ടമി പെരുമ നയിച്ചവൻ. ചോറ്റാനിക്കര രാജരാജേശ്വരുടെ തങ്കമസ്തമത്തിൽ ഉറപ്പിച്ചു വെച്ചവൻ. ഋഷിനാഗകുളത്തപ്പന്റെ ഉടങ്ങാ
കൂടാതെ കൂടുന്ന നാടൻ കൊമ്പനാന. ഇവൻ തന്റേതായ രീതികളും തനിക്ക് താൻ പോകുന്ന ശൈലികളും കൊണ്ട് ആരാധക മനം നിറയ്ക്കുന്ന സൗന്ദര്യ ശ്രീമാൻ, തോമയിൽ കൂട്ടത്തിന്റെ അയ്യപ്പൻ, ഐരാവത സമൻ, ഈരാറ്റുപേട്ട അയ്യപ്പൻ. ആന കേരളത്തിന്റെ അഭിമാനവും ആനക്കോട്ടയത്തിന്റെ അലങ്കാരവുമായ ഐരാവത സമൻ അവതരിക്കുന്നു. ആരാധക ലക്ഷങ്ങൾക്കിടയിലെ തിരുവിതാംകൂർ ഗജശ്രേഷ്ഠൻ രംഗവേദിയെ പുൽകുന്നു. സ്വാഗതം. തോമയിൽ കൂട്ടത്തിനായി അഴകിന്റെ മടവിൽ കാവടി. അന്നും ഇന്നും എന്നും ആരാധക ഹൃദയങ്ങൾ കീഴടക്കി മാത്രം നിൽക്കുന്ന നാടൻ കൊമ്പനാന, രാജഹസ്തിന കൗസ്തുഭം, ഗജരാജരത്നം, സാക്ഷാൽ ഈരാറ്റുപേട്ട അയ്യപ്പനും സാരഥിമാർക്കും ആനയടി പൂരത്തിലേക്ക് സ്വാഗതം. നിരവധി അനവധി പേരുകേട്ട വീരന്മാർ പടികടന്ന് വന്നിരിക്കുന്ന മണ്ണിലേക്ക് ഇനി ആര് വരുമെന്ന് കാത്തിരിക്കുന്നവരെ, ദിനേശ് ഉണ്ണി ആറാട്ട് വീടിന്റെ വഴിപാടായി കടന്നു വരുന്ന വീരനായകൻ ദുർഗാദാസ പ്രജാപതി, പരിമണം വിഷ്ണു. അരങ്ങുകളിൽ നിന്നും അരങ്ങുകളിലേക്ക് തന്നെ വഴി നടത്തുന്ന സാരഥിമാർ, വിഷ്ണുവിന്റെയും ശ്രീജിത്തിന്റെയും കൈകൾ പിടിച്ചുകൊണ്ടിതാ കടന്നു വരുന്നു പരിമണത്തമ്മയുടെ മാനസപുത്രൻ. ആരെന്ന ചോദ്യത്തിന് ഞാനെന്ന മറുപടി കൊടുക്കുവാൻ ദേശിന്റെ നാട് ഒരുക്കി വച്ചിരിക്കുന്ന മൂർച്ചയേറിയ വജ്രായുധം. കാലം കടക്കും തോറും കീർത്തിയേറി പടികടത്തേറുന്ന യുവതാര സൂര്യൻ കടന്നു വരുന്നു. ആനയടി തമ്പുരാന്റെ അമ്പലമുറ്റത്തേക്ക് വരികയാണവൻ. ഗജരാജകേസരി വരുന്നു. പ്രതിസന്ധികളുടെ പാഴ്സ്വരങ്ങൾക്കെന്നും തടുത്തു നിർത്താനും അടക്കി ഭരിക്കുവാനും കഴിയാത്ത ഒന്നാം നിര യുവത്വം. ശാന്തതയുടെ വേലിക്കെട്ടുകൾക്കിടയിൽ നിന്നും യോഗ്യതയുടെ സിംഹാസനങ്ങളിലേക്ക് കുതികുതിക്കുന്നവൻ. എണ്ണം പറഞ്ഞവർക്ക് മാത്രം എന്നും സ്ഥാനം ലഭിക്കുന്ന തേക്കിൻകാട്ടിൽ തെക്കിന്റെ രാജദൂതമായി കടന്നു ചെന്ന കൊല്ലം നാട്ടുകാരൻ. തെക്കൻ നാട്ടിൽ നിന്നാലും വടക്കൻ നാട്ടിലേക്ക് ചെന്നാലും ആരാധകർ ഏറെയേറെ കാത്തിരിക്കുന്ന വിഷ്ണു. ഉത്സവ മലയാളത്തിന്റെ പുത്തൻ പ്രതീക്ഷകൾക്ക് അർത്ഥം നൽകുന്ന താരസൂര്യൻ, തെക്കിന്റെ യുവരാജ പ്രജാപതി, പരിമണം വിഷ്ണു. താമരക്കൊടി വാഴുന്ന ദേവചൈതന്യത്തിന്റെ നാമധേയം വാനോളം ഉയർത്തുവാൻ പിറവികൊണ്ട താരരാജകുലപതി വരുന്നു. സഖ്യ സൗന്ദര്യത്തിന്റെ തനത് മൂർത്തി ഭാവങ്ങളെ തന്റെ മേനിയിൽ ആവാഹിച്ചു കുടിയിരുത്തി അഴകിന്റെ നേർരൂപം വരുന്നു. തനിക്കു താൻ പോന്ന വേദികളിൽ മാത്രം അവതാരം കൊണ്ട് തെക്കൻ കേരളത്തിന്റെ ഹൃദയത്തിൽ ചിരപ്രതിഷ്ഠ നേടിയവൻ. അതെ, ആനയടി പൂരത്തിലേക്ക് ഇതാ ഈ പൂരാവേശത്തിലേക്ക് നാടൻ ആനച്ചന്തം പകരുവാൻ നടയമരങ്ങൾ ഉറപ്പിച്ചു വരികയാണവൻ. ശ്രീ മഹാദേവന്റെ പ്രിയനായ താമരക്കുടിയിൽ വഴുന്ന താരനായകൻ, ഗജപത്മരാജ വിരാടിയാർ, താമരക്കുടി വിജയൻ. മാതംഗ ജന്മങ്ങൾ നിറഞ്ഞു നിന്ന മയ്യനാടിന്റെ ഇന്നത്തെ മഹനീയ താരകവും വരികയാണ്. മയ്യനാടിന്റെ മണ്ണിൽ നിന്നും ആഘോഷങ്ങളെ സ്വീകരിച്ച വടക്കും നാഥന്റെ മണ്ണിൽ ആരവങ്ങൾ ഉയർത്തി കടന്നു വരികയാണ്. താരങ്ങളെ ഊട്ടി വളർത്തിയ തൃശൂരിന്റെ മണ്ണിൽ തങ്കത്തിളക്കത്തിന്റെ പൊൻപ്രഭ നിറയ്ക്കുവാൻ വരികയാണ്. വടക്കൻ മണ്ണിൽ ജനിച്ച് മലയാള ഭൂമിയിലെത്തി പൂരങ്ങളുടെ പ്രൗഢികാതവൻ ഇതാ വന്നു ചേരുകയാണ്. മയ്യനാടിന്റെ നാമം ഇന്നാന കേരളത്തിൽ മുഴക്കുന്ന ചക്രവർത്തി, ഗജരാജ മാണിക്യ കുലപതി, മയ്യനാട് അരുണിമ പാർത്ഥസാരഥി വരികയാണ്. ആമ്പാടിയിൽ നിന്നൊരു കരിവീര തേജസ്. അതെ, ആമ്പാടിയുടെ വീരനായകൻ ഇതാ ആനയടി പൂര പെരുമയിലേക്ക് വരികയാണ്. ആമ്പാടി മഹാദേവൻ വരികയാണ്. ഇതാ ഈ പുണ്യഭൂമിയിലേക്ക് വന്നു ചേരുന്നു. പ്രിയ സാരഥിമാരുടെ കയ്യം പിടിച്ച് ആണുങ്ങളിൽ ആണുങ്ങൾ പിറന്ന വടക്കൻ കാടിന്റെ മടിത്തട്ടിൽ നിന്നും ചെറുപ്രായത്തിന്റെ ചോരത്തിളപ്പുമായി മലയാള മണ്ണിലേക്ക് എത്തിയവൻ ആമ്പാടി മഹാദേവനും സാരഥിമാർക്കും ആനയടി പൂര പെരുമയിലേക്ക് സ്വാഗതം. ഉണ്ണിമങ്ങാടിന്റെ മടിത്തട്ടിൽ നിന്നും
ഉണ്ണിയായി പിറന്നൊരു കരുവീര തേജസ് ഉണ്ണിമങ്ങാട് കണ്ണനും ആനയടി പൂര പെരുമയിലേക്കിതാ അഴകിന്റെ നിറച്ചാർത്തായി വരികയാണ്. ഉഗ്രപ്രതാപികൾ അടക്കി വാഴുന്ന ഉണ്ണിമങ്ങാടിന്റെ മണ്ണിലെ എണ്ണം പറഞ്ഞവൻ കടന്നു വരുന്നു. ആനങ്ങൾ അരങ്ങു വാഴുന്ന മണ്ണിലെ മാതംഗ സൗകുമാര്യം മാതംഗ ശ്രേഷ്ഠൻ ജീശ്വരപ്രിയൻ ഉണ്ണിമങ്ങാട് കണ്ണൻ. കുളമാക്കിൽ തറവാട്ടിൽ നിന്നും വരികയാണ് ഒരു കരിവീര തേജസ്. അതെ, കുളമാക്കിൽ പാർത്ഥസാരഥിയോടൊപ്പം അരങ്ങു വാഴുന്ന കരിവീര തേജസ് കുളമാക്കിൽ ഗണേശൻ വരികയാണ്. തന്റെ വീഥികളിൽ എന്നും കാവലായിട്ടുള്ള സാരഥി വയനാടൻ കുഞ്ഞുമോന്റെ കൈയും പിടിച്ചുകൊണ്ടിതാ വരികയാണവൻ. ഉത്തര വനാന്തര ഭൂമിയുടെ ഹൃദയ സീമയിൽ നിന്നും ആലപ്പുഴയുടെ കടലോരത്തേക്ക് ആവേശപ്പെരുമയായി കടന്നു വന്നവൻ കുളമാക്കിൽ ഗണേശനും സാരഥിമാർക്കും ആനയടി പൂരത്തിലേക്ക് സ്വാഗതം. മാധവൻകുട്ടിയുടെ വരവ്. ആമ്പാടിയിൽ നിന്നും വരികയാണ് മാധവൻകുട്ടി. ഗജരാജ പെരുമ നിറയുന്ന ആനയടി പൂര പെരുമയിലേക്ക് ഇതാ ആമ്പാടിയുടെ മടിത്തട്ടിൽ നിന്നും കോടി അഴകുമായി പൂരപ്പറമ്പുകൾ സ്വീകരിച്ച ആമ്പാടി മാധവൻകുട്ടിക്കും സ്വാഗതം. ഉത്സവാഘോഷത്തിന്റെ ആവേശം ഒരു നാടിനെ ഒന്നാകെ പരകോടിയിൽ എത്തിച്ചു നിർത്തുമ്പോൾ ഇനി ഇതാ വീരപ്രതാപിയായി വരികയാണ് ഒരുവൻ. അക്ഷരനഗരിയുടെ ആൺപിറന്നവൻ ഗജശ്രേഷ്ഠൻ ഉണ്ണിപ്പിള്ളിൽ ഗണേശൻ. ഇതാ തന്റെ പ്രിയ സാരഥിമാർ മുപ്പത്തടം സാലിയുടെ കൊല്ലം ശ്രീലാലിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് വരികയാണവൻ. വടക്കൻ മഴക്കാടുകൾ ജന്മം കൊടുത്ത മലയാള മണ്ണിന്റെ മടിത്തട്ടിൽ വന്നെത്തിയ ഉത്തമ സൗന്ദര്യം, പെരുമുഖ കാന്തി കൊണ്ടും പെരുമയേറുന്ന സ്വഭാവ രീതികൾ കൊണ്ടും ആരാധകർക്കിടയിൽ തരംഗമായി മാറിയവൻ. കർണനും കാളിദാസനും നാരായണം കുട്ടിയും കൊച്ചു ഗണേശനും അടക്കം ഒരുപിടി താരങ്ങൾ അണിനിരന്നു നിന്നിരുന്ന ഉണ്ണിപ്പിള്ളിൽ തറവാട്ടിലെ ഇന്നത്തെ തലയെടുപ്പ് ഉണ്ണിപ്പിള്ളിൽ ഗണേശനും സാരഥിമാർക്കും ആനയടി പൂര പെരുമയിലേക്ക് സ്വാഗതം. കാലത്തിന്റെ ആഘോഷത്തിന് തമ്പുരാന്റെ മണ്ണൊരുങ്ങി നിൽക്കുമ്പോൾ ഇതാ വരികയാണ് ഇളമ്പല്ലൂരിന്റെ വാതങ്ക യൗവനം ഗജരാജ കില്ലാടി ഇളമ്പള്ളൂർ കൊച്ചു ഗണേശൻ. ദേവവേദാന്ത സ്മൃതികൾ എറുമ്പുന്ന വൈഷ്ണവ ഭൂമിയിൽ അചഞ്ചലമായ വിശ്വാസ സങ്കല്പത്തിന്റെ തങ്കത്തിരകൾ എറുമ്പുന്ന നേരതീത കടന്നു വരുന്നു ഭക്തപ്രഹ്ലാദൻ വഞ്ചിമുക്കിന്റെ ഗജരാജകുമാരൻ. ഉണ്ണിയപ്പത്തിന് പ്രിയമേറുന്ന നാട്ടിൽ ഉണ്ണി ഗണപതി വാഴുന്ന മണ്ണിൽ സുന്ദര നിമിഷങ്ങൾ സമ്മാനിച്ചു വാഴുന്നവൻ കൊട്ടാരക്കരയുടെ മാനസപുത്രൻ മന്ത്രികുമാരൻ യുവരാജാവ് കീഴൂട്ട് ശ്രീകണ്ഠൻ. അതെ, ഭക്തപ്രഹ്ലാദൻ വഞ്ചുമുക്കിന്റെ കൈയും പിടിച്ചുകൊണ്ടിതാ ആനയടിയിൽ പുതു ചരിത്രം രചിക്കുവാൻ വരികയാണ് യുവരാജാവ്. സുതസിദ്ധമായ ശൈലി കൊണ്ട് ആനപ്രേമികളുടെ മനസ്സിൽ ഇടം നേടിയ ഉത്തമ യുവരാജൻ, തമിഴക മഹിമയുടെ നിലയ്ക്കാത്ത സൗന്ദര്യവും പേറി പിറവി കൊണ്ടവൻ, ആനകൾ അനവധി അരങ്ങ് വാഴുന്ന കീഴൂട്ട് തറവാട്ടിലെ ഇന്നത്തെ തമ്പുരാൻ, സാക്ഷാൽ കീഴൂട്ട് വിശ്വനാഥനോടൊപ്പം കൊട്ടാരക്കരയുടെ മണ്ണടക്കി ഭരിക്കുന്നവൻ, ഭക്തപ്രഹ്ലാദ വഞ്ചിമുക്ക് ഭഗവാനായി സമ്മാനിക്കുന്ന പൂർണ്ണതയുടെ നേർരൂപം മന്ത്രികുമാരൻ കീഴൂട്ട് ശ്രീകണ്ഠൻ. ഒരു നോക്ക് കാണാൻ കാത്തിരുന്നവരുടെ മുന്നിലേക്ക് ഇതാ കതിരവന്മാരെ വരെ അസൂയപ്പെടുത്തുന്ന പൊന്നിൻ പ്രഭയോട് കടന്നു വരുന്നു ശ്രീകണ്ഠൻ. മലയാള മണ്ണിന്റെ മഹിമയ്ക്ക് മഹോദരമാകുന്ന അഴകുകൊണ്ട് കിരീടം ചൂടിക്കുവാൻ അതിർത്തിക്കാടിൽ പിറന്നു വന്നവൻ, തമിഴക പെരുമയിൽ നിന്നും മലയാള മഹിമയിലേക്ക് ചുവടുവെച്ചു വന്ന ചരിത്രം തന്റെ പേരിൽ കുറിച്ചവൻ, കീഴൂട്ട് ശ്രീ ബാലകൃഷ്ണപിള്ളയുടെ ആരോമലുണ്ണിയായി രാഷ്ട്രീയ കേരളത്തിന്റെ വീരിമാറിലും ചർച്ചയ്ക്കിടം നേടിയവൻ, കഥകളിക്ക് കളിവിളക്ക് കൊളുത്തിയ മണ്ണിൽ ഉണ്ണിയപ്പത്തിന്റെ മാധുര്യം പേറുന്ന പുണ്യഭൂമിയിൽ കൊട്ടാരക്കരക്കാരനായി വളർന്ന് കൊട്ടാരക്കരയ്ക്ക് കീർത്തിയായി മാറിയ യുവരാജൻ,
വളർച്ചയുടെ പടവുകളിൽ തുണയായി കൊട്ടാരക്കര ഗണപതി കാവൽ നിൽക്കുന്ന ഭാവി വാഗ്ദാനം. ബാല്യകൗമാരത്തിന്റെ കാലത്തു തന്നെ പ്രൗഢിയുടെ പുറപ്പാട് തെളിയിച്ചവന്റെ വരവ്. ആണത്തം വാക്കിലല്ല, വാക്കു തെറ്റാത്ത കാന്തിയിലാണെന്ന് കാണിച്ചു കൊടുത്തവന്റെ വരവ്. ഭക്തപ്രഹ്ലാദ വഞ്ചിമുക്കിന്റെ നായകൻ ഗജകുമാരൻ കീഴൂട്ട് ശ്രീകണ്ഠ, നിനക്കും നിന്റെ സാരഥി മാർഗം ആനയടി പൂരപ്പെരുമയിലേക്ക് സ്വാഗതം. അത് ആനകളിൽ അഴകേഴുന്ന വീരന്മാർ പിറന്ന മണ്ണിൽ നിന്നും ആന കേരളത്തിന്റെ തെക്കൻ തട്ടകം ഭരിക്കാൻ പിറവികൊണ്ടവനും വരുന്നു. ഒട്ടും മടിക്കാത്ത, നെഞ്ചോട് ചേർത്ത് മീനാട് സിന്ധുമോൾ ഗ്രൂപ്പിന്റെ കുട്ടിയാന യുവരാജകുമാരൻ മീനാട് കേശു ഭഗവാൻ എഴുന്നള്ളുകയായി. ആരെല്ലാം വന്നാലും ആയിരങ്ങൾ നിരന്നാലും ഈ മണ്ണിന്റെ രാജാവ് താൻ തന്നെ എന്ന് ഉറപ്പിച്ചവന്റെ വരവിനായി ആനയടി ഇതാ കാത്തിരുന്ന നിമിഷം ഒരുങ്ങുകയായി. ആനപ്രിയനായ ആനയടി തമ്പുരാന്റെ ആരോമൽ പുത്രനായി പിറന്നവൻ വന്നു ചേരുന്നു. ഇതാ ആനയടി തമ്പുരാന് ശിരസിൽ പീഠമൊരുക്കി വന്നെത്തി പെരുമാളനെ പൊന്നോമനെ അവതരിക്കുന്നു. ഇവൻ ആനയടിക്കാരുടെ സ്വന്തം, ആനയടി ദേവരുടെ സ്വന്തം നരസിംഹപ്രിയൻ ആനയടി ദേവസ്വം. അപ്പോ അതെ, ആർത്തിരമ്പുന്ന പുരുഷാരം സാക്ഷിയാകുമ്പോൾ പ്രായത്തിന്റെയും മണിയറിവിന്റെയും ഒന്നാമനായി സാരഥി ഹരിപ്പാട് വിജയേട്ടന്റെ കൈയും പിടിച്ചുകൊണ്ടിതാ തന്റെ നാഥനെ ശിരസിൽ എഴുന്നള്ളിച്ചു വരികയാണപ്പോ. നിയോഗത്തിന്റെ നായകത്വം വഹിക്കുവാൻ നരസിംഹസ്വാമി തെരഞ്ഞെടുത്ത ഉത്തമ പീഠമായപ്പോ അഴകിന്റെ ആവനാഴി ആവേശമായി അണിഞ്ഞാന കേരളത്തിന്റെ പുതുനിരയിലേക്ക് കടന്നു വന്ന അതേ അപ്പു വരികയാണ്. എവിടെ തന്റെ പാദം പതിയുന്നവോ അവിടം നരസിംഹശോഭയാൽ നിറയ്ക്കുന്ന നരസിംഹദാസനായപ്പോ നാട് വാഴുവാൻ താൻ ഇവിടെയുണ്ടെന്ന് താരമൂല്യം കൊണ്ട് തെളിയിച്ചതാ കടന്നു വരികയാണ് ആനയടിയപ്പോ നരസിംഹപ്രിയൻ ആനയടി ദേവസ്വം. അപ്പോ കാലത്തിന്റെ വീരപുത്രനായ അവതാരം കൊണ്ട തെക്കൻ തമ്പുരാൻ തെക്കൻ കേരളത്തിന്റെ ഏറ്റവും വലിയ ഗജമേള നയിക്കുവാൻ താരങ്ങളിൽ താരമായി നിയോഗം സിദ്ധിച്ചവനിതാ ഭക്തനാം പ്രഹ്ലാദനെ ശക്തിയാൽ സംരക്ഷിച്ച ഉഗ്ര നരസിംഹമൂർത്തിക്ക് മകനായി വാഴുന്നവനിതാ ഇവൻ നരസിംഹദാസൻ. പാലക്കാത്തറ റാവുവിന്റെ പിന്മുറക്കാരനായി ആനയടി തമ്പുരാനെ ശിരസിലേറ്റുവാൻ നിയോഗം ലഭിച്ചവൻ. ആനയായി ജനിച്ചാണായി വാഴുവാൻ ആനയടിയിലേക്ക് കടന്നു വന്നവൻ. അതെ, ഇതപ്പുവാണ്. ആരെല്ലാം വന്നാലും ആനയടിയിലും ആനയടിക്കാരുടെ മനസ്സിലും ഒരേ ഒരു രാജാവേ ഉള്ളുവെന്ന് തെളിയിച്ചു വന്നു ചേർന്നിരിക്കുന്നു. അപ്പോ തന്റെ ദേവന്റെ മഹോത്സവത്തിൽ തന്റെ ഭഗവാനെ ശിരസിലേറ്റി തന്റെ തട്ടകത്തിൽ നെഞ്ചും വിരിച്ചു നിൽക്കുന്ന അപ്പുവിത ഇവിടെ നായകനായി നിൽക്കുവാൻ ഈ പുണ്യഭൂമിയിലേക്ക് വരികയാണ് ആനയടി ദേവസ്വം. അപ്പോ പടയും പടയാളികളും പടക്കളങ്ങളും ഒരുങ്ങിയെങ്കിൽ ഇതാ എഴുന്നള്ളി വരികയാണ് രാജാവ്, ഈ മണ്ണിന്റെ രാജാവ്. 100,000 പേർ അണിനിരന്നാലും വീരരാജാക്കന്മാരുടെ തേരോട്ടം നടന്നാലും ഈ നാടിനും ഇവിടുത്തെ ദേവനും ഒരുപോലെ പ്രിയമാർന്നവൻ. നിയോഗത്തിന്റെ 3 അക്ഷരം കൊണ്ട് നരഹരി ദേവന് പാദപൂജ ചെയ്യുവാൻ വന്നവൻ. അണിനിരക്കുന്ന പുരുഷാരത്തെ ആവേശത്തിന്റെ പരകോടിയിലേക്ക് എത്തിച്ചെഴുന്നള്ളി വരികയാണവൻ. തെക്കൻ കേരളത്തിലെ ഏറ്റവും വലിയ ഗജമേളയുടെ അമരക്കാരൻ ആനയടി തമ്പുരാന്റെ ആരോമൽ പുത്രൻ സാക്ഷാൽ നരസിംഹപ്രിയൻ ആനയടി ദേവസ്വം. അപ്പോ ഭഗവാൻ അകമ്പടിയായി ഇടമ്പലം കൂട്ടായി തടത്താവള രാജശേഖരനും ചുരൂർമഠം രാജശേഖരനും ഇതാ ഈ മണ്ണിലേക്ക് വരികയാണ്. 2 രാജശേഖരന്മാർ രാജാധിരാജനായ ആനയടി തമ്പുരാൻ അകമ്പടിയായി വരികയാണ്. ആവേശവും ആരവങ്ങളും മാറി മാറി ഉയർത്തുവാൻ ഈ നാടിന്റെ മനസ്സൊരുങ്ങി നിൽക്കുമ്പോൾ പേരും പെരുമയും നിറഞ്ഞ ഭൂതക്കുളം നാടിന്റെ ഗജസൈന്യാധിപൻ കാളിപ്രിയ ഗജരത്നം ഗജശൃംഖൻ തടത്താവിള രാജശേഖരനും
ചുരൂർമഠം നാടിന്റെ മണ്ണിൽ നിന്നും വരുന്നു ചുരൂർമഠം രാജശേഖരനും വെളിയം രാജുവിന്റെ കരങ്ങൾ പിടിച്ചുകൊണ്ട് പൂരങ്ങളെ നെഞ്ചോട് ചേർത്ത് ആന കേരളത്തിൽ ഉത്തമ സ്ഥാനം നേടിയവൻ, പൂരങ്ങളുടെ പൂരത്തിന് പേരും പെരുമയും പകർന്ന് ഇത്തവണയും തിരുവമ്പാടിക്കായി എഴുന്നള്ളി നിന്ന കൂട്ടാന പൂരനഗരിയുടെ പതിവുകാരനായ തെക്കൻ തമ്പുരാൻ കാളിപ്രിയ ഗജരത്നം ഗജശൃംഖൻ തടത്താവിള രാജശേഖരൻ. കൂടെയുണ്ട് ഭഗവാൻ ഇടം കൂട്ടായി ഗജമഹിമ കൊണ്ടും ചരിത്ര പെരുമ കൊണ്ടും നേടിയെടുത്ത തിരുവല്ലയുടെ താരത്തമ്പുരാൻ സാരഥി തെങ്ങണ ബിജുവിന്റെ കരങ്ങൾ ഗ്രഹിച്ചുകൊണ്ട് ആണിയടി പൂരം കൂടുവാൻ വന്നു ചേരുന്നു. കന്നഡ നാടിന്റെ സൗന്ദര്യ മഹിമയും പേറി തുലാമഴ പെയ്യുന്ന മലയാള പെരുമയിൽ കാലുകുത്തിയവൻ, മീനച്ചിലാറിന്റെ തീരത്തു നിന്നും മാതംഗ പെരുമയുടെ ഈറ്റില്ലമായ തിരുവല്ലയിലേക്ക് ചേക്കേറിയവൻ, കളഭം തൊടുവിച്ച് സ്വീകരിച്ച ശ്രീ വല്ലഭേശ്വരന് അഴകിന്റെ പൂർണ്ണതകളെ തിരികെ സമ്മാനിച്ചവൻ, കലിയുഗ സുന്ദര ശ്രേഷ്ഠൻ ചുരൂർമഠം രാജശേഖരൻ. രാജൻ, രാജാതിരാജൻ, പാമ്പാടി രാജൻ. നിൽക്കുന്ന ജനസാഗരമേ, അസ്തമ സൂര്യന് കീഴെ കതിർവില്ലഴകൻ അവതരിക്കുന്നു. ധർമ്മരക്ഷ പടിഞ്ഞാറൻ ദേശത്തിനായി ഗജരാജ സൂര്യൻ ഉദിക്കുന്നു. ഇനി വിശ്വവീര സുന്ദരന്റെ രംഗപ്രവേശം, പെരുമാളിന്റെ പൂരപ്രവേശം. വരുന്നുണ്ട് പെരുമാൾ, ആന കേരളത്തിന്റെ പെരുമാൾ, ഗജരാജ ലക്ഷണ പെരുമാൾ, നവലോക സുന്ദര ഛത്രാധിപതി പാമ്പാടി രാജൻ. അതെ, പറഞ്ഞതെല്ലാം പകലിനെയും പകലേനെയും സാക്ഷിയാക്കി നടത്തി കാണിച്ച ധർമ്മരക്ഷയിത ചരിത്രം തന്നെ തിരുത്തി കുറിച്ച് കൊണ്ടുവരികയാണവനെ. ചരിത്രം വീണ്ടും കുറിക്കുവാൻ പടിഞ്ഞാറു നിന്നും വരുന്ന ധർമ്മരക്ഷയ്ക്കായി ധീരന്മാരായ രാജസാരഥിമാർ കാച്ചാം കുറിച്ച് സതീഷും കൊല്ലംകോട് മനോജും ഒരേ മനസ്സോടെ കൈകൾ പിടിച്ചുകൊണ്ട് വരുന്നു അവനെ. അതെ, ചോദ്യങ്ങൾക്കിനി സ്ഥാനമില്ല, ചോദിച്ചാൽ മറിച്ചൊരുത്തരവുമില്ല. വരുന്നത് രാജനാണ്, വശ്യ മലയാളത്തിന്റെ വിശ്വവീര സുന്ദരൻ, ഭൂലോക ഉത്തുംഗ ശൃംഖരാജൻ, ദ യൂണിവേഴ്സൽ കിങ് പാമ്പാടി രാജൻ. ഇത്രനാൾ കണ്ടതെല്ലാം ഭീമാവതാരമായിരുന്നുവെങ്കിൽ ഇതാ ഇത്തവണ രാജസൂയം. ആരും കൊതിക്കുന്ന സ്ഥാനമാനങ്ങൾ ആരെയും കൊതിപ്പിച്ചു നേടിയവരുടെ രാജസൂയം. അഴകും അളവും അതിനൊത്ത പ്രൗഢിയും ആന മലയാളത്തിന് പകർന്ന കതിർവില്ലഴകന്റെ രാജസൂയം. അതിരറ്റ ആഘോഷത്തെ വരവേൽക്കുവാൻ ധർമ്മരക്ഷയൊരുക്കുന്ന രാജസൂയം. കണ്ണുനിറയെ കണ്ടിട്ടും മതി വരാത്തവർക്കായി ധർമ്മരക്ഷയൊരുക്കുന്ന രാജസൂയം. 1000 സൂര്യന്റെ ഐശ്വര്യ പ്രഭയുമായി അങ്ങ് കോടനാട് രചിച്ച രാജസൂയം. കോടനാടും കോട്ടയവും കടന്ന് പേടിയില്ലാതെ പടനയിച്ച രാജസൂയം. വെള്ളാരം കൊമ്പുണ്ട്, കരിനീല കണ്ണുണ്ട്, തറവേലെ തട്ടിയുരുമണതുമ്പിക്കൈയുണ്ട്. പൂരങ്ങളുടെ പൂരത്തിന് പാറമേ കാവിലമ്മയുടെ തിടംപെറ്റി തുടങ്ങിയ രാജസൂയമാണിത്. ഉത്രാളിയിൽ ഉത്തമനായി നിന്ന് ഉത്തരം കൊടുത്തവന്റെ രാജസൂയമാണിത്. ചെമ്പൂത്രയിൽ ചെന്ന് ചെമ്പട്ടണിഞ്ഞ തമ്പുരാട്ടിയെ ചന്തത്തിൽ ശിരസിലേറ്റിയ രാജസൂയം. നവമിക്ക് നായകനായ അഗ്രഹാര വീഥികളിൽ അവതാരമാടിയവന്റെ രാജസൂയം. അലങ്കാരത്തിന്റെ അവസാന വാക്കായി മണ്ണിൽ ഉദിച്ചവന്റെ രാജസൂയം. അതെ, ഇതാനയടി തമ്പുരാനെ സാക്ഷിയാക്കി ധർമ്മരക്ഷ തുടങ്ങുന്ന രാജസൂയം. ധർമ്മരക്ഷ പടിഞ്ഞാറൻ ദേശം ആനയടി തമ്പുരാനായി ഒരുക്കുന്ന രാജസൂയം. കാണുക കാണുക കണ്ണുകളെ, ഇതാണ് രാജാധിരാജന്റെ രാജസൂയം, രാജരാജ ഗന്ധർവന്റെ രാജസൂയം.
തിരുവമ്പിലേക്ക് വന്നാൽ ഇവനെന്നും വശ്യസുന്ദരൻ, തിരുനക്കരയുടെ തികവിൽ ഇവനെന്നും താരസൂര്യൻ, ഇത്തിത്താനത്ത് ഇവനെന്നും ഇഭകുല നാട്ടരജൻ, തൃപ്പൂണിത്തുറയിലെത്തിയാൽ ഇവൻ തികവിന്റെ പര്യായം, പൂരനഗരിയിൽ പൂരമലയാളത്തിന്റെ വീരപ്പെരുമാൾ, ആരും കൊതിക്കുന്ന അഴകിന്റെയും ആരെയും മയക്കുന്ന മികവിന്റെയും ആനസ്വരൂപം ഇതാ സാക്ഷാൽ ഭൂലോക ഉത്തുംഗ ശൃംഖരാജൻ, വൈകുണ്ഠേശ്വര പ്രിയ സൂര്യ തേജസ്, നവലോക സുന്ദര ഛത്രാധിപതി, പാമ്പാടി രാജ, നിനക്കും നിന്റെ സാരഥി മാർഗം ആനയടി പൂര പെരുമയിലേക്ക് സ്വാഗതം. ആദിയിൽ നാഥനായ മൂർത്തി അവതാരത്തിന്റെ നരസിംഹമായി വാഴുന്ന ആനയടിയുടെ മണ്ണിലേക്ക് ഇതാ ധർമ്മരക്ഷ പടിഞ്ഞാറൻ ദേശത്തോടൊപ്പം അവതരിക്കുന്നു ഐശ്വര്യ ശ്രീമാൻ. അതെ, അഴകിന്റെ വെഞ്ചാമരങ്ങൾ വീശി വന്നെത്തുന്ന ആന കേരളത്തിന്റെ ഐശ്വര്യ ശ്രീമാൻ. ശ്രീ ഗുരുവായൂരപ്പനോട് അനുവാദവും വാങ്ങി ഹരിലാൽ ഹരിനന്ദനം പുലിക്കുളത്തിന്റെ വഴിപാടായി ശ്രീ ഗുരുവായൂരപ്പന്റെ മതിലകത്തെ ശ്രീയെഴുന്ന ഗജ ചൈതന്യം, ഇന്ദ്രജാലക്കാരന്റെ ഇന്ദ്രശോഭയാർന്ന ചന്തമുള്ള കൊമ്പനാന, മാതംഗരാജൻ, നാരായണ പ്രിയൻ, ഗുരുവായൂർ ദേവസ്വം ഇന്ദ്രസൻ. തന്റെ പ്രിയ സാരഥിമാരായ പാറശ്ശേരി ശുങ്കന്റെയും സന്തോഷിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് നിയോഗത്തിന്റെ പൊൻവസന്തമായ ആനയടി തമ്പുരാന്റെ മഹോത്സവ പുണ്യം നുകരുവാൻ വന്നു ചേരുകയാണ് ഇന്ദ്രസൻ. അതെ, ഇവൻ സൗന്ദര്യ പെരുമയേറുന്ന നിറയൗവനത്തിൽ ഗുരുവായൂരപ്പനായി നടയിരുത്തപ്പെട്ട കലിയുഗ പുണ്യം. കാലത്തിന്റെ ചൈത്രയാത്രയിൽ നിയോഗങ്ങളുടെ പൊൻവസന്തം ചൂടി നാരായണന് പ്രിയമായി മാറിയവൻ. നെയ്ത്തിരി നാളങ്ങൾ തെളിയുന്ന ശ്രീലകത്തു നിന്നും വനമാല ചാർത്തി കണ്ണൻ ശീവേലി എഴുന്നള്ളുന്ന ഉത്തമ മസ്തകം. ഏകാദശി വിളക്കിന്റെ പൊൻകാലത്തു നിന്നും ശിരസോളം മറ്റൊരു പീഠമില്ലെന്ന് തെളിയിച്ചവൻ. അതെ, ഉണ്ണിയായും കണ്ണനായും ഓടക്കാർ വർണ്ണനായും ഗുരുവായൂർ വാഴുന്ന നാരായണന്റെ പൊന്നുണ്ണി വരികയാണ്. അഴകിന്റെ പെരുമാളിനോടൊപ്പം അവതാര പിറവികളായ യുവരാജാക്കന്മാർക്കൊപ്പം ആന കേരളത്തിന്റെ ഐശ്വര്യ ശ്രീമാൻ, ചന്ദ്രശോഭ തോൽക്കുന്ന ഇന്ദ്രനീലം, നാരായണ പ്രിയൻ, ഗുരുവായൂർ ദേവസ്വം ഇന്ദ്രസൻ. ആനയടി പൂരത്തിന്റെ ആരവം നിറയുമ്പോൾ വരികയാണ് തെക്കിന്റെ പൂരപ്പറമ്പുകൾ കണ്ണു നിറയെ കാണുവാൻ കൊതിക്കുന്ന പട്ടാമ്പിയുടെ ആനച്ചന്തം. ചിട്ടകൾക്ക് ചിട്ടയും ചന്തത്തിന് നാടൻ സൗന്ദര്യവും മുതൽ കൂട്ടാക്കിയവൻ, കരിമ്പലകൾ ചൂളം വിളിക്കുന്ന വള്ളുവനാടിന്റെ വീരപുത്രൻ, മാതംഗ സഖ്യ കുലപതി, പട്ടാമ്പി പടിഞ്ഞാറേ മഠം മണികണ്ഠൻ. വഴിയും വഴിത്താരകളും ഒരുക്കുന്ന വീരസാരഥി മലമ്പുഴ പ്രസാദിന്റെ കൈയും പിടിച്ചുകൊണ്ടിതാ തെക്കിന്റെ രാജഭൂമിയിലേക്ക് വരികയാണവൻ. മലയാള വനാന്തരത്തിൽ പിറന്ന മലയാള ചത്തം പിടിച്ച ചിട്ടകൾ പറഞ്ഞ വേലകളും ഉത്സവങ്ങളും കൂടി ശീലിച്ചവൻ. 4.5 വയസ്സിന്റെ ബാല്യത്തിൽ പട്ടാമ്പി പടിഞ്ഞാറേ മഠം ഗുരുവായൂരപ്പന്റെ തിരുമുമ്പിൽ നടയിരുത്തിയവൻ. കരിമ്പനകൾ കാറ്റിനോട് കഥ പറയുന്ന പട്ടാമ്പി നാടിന്റെ പത്തരമാറ്റുള്ള കൊമ്പൻ, മലബാറിന്റെയും മലബാർ ദേവസ്വം ബോർഡിന്റെയും മാനസപുത്രൻ, ഗജരാജൻ, പട്ടാമ്പി മണികണ്ഠൻ. ഉദിച്ചു നിൽക്കുന്ന സൂര്യൻ മാനത്തഴക് ചാർത്തുമ്പോൾ അഴകിൽ കരിവീരന്മാർ അണിഞ്ഞൊരുങ്ങുന്ന ആനയടി തമ്പുരാന്റെ തിരുമുന്നിലേക്ക് ധർമ്മരക്ഷയ്ക്കൊപ്പം അവനും കടന്നു വരുന്നു. ഇവൻ തിരുവൈക്കത്തപ്പന്റെ മാനസപുത്രൻ, മലമകളെ മടിയിരുത്തി മാലോകം കാക്കുന്ന മഹാദേവരുടെ ആരേമലുണ്ട്. അഷ്ടമി പെരുമ നിറയുന്ന തിരുവ്യാഘ്രപാദപുരിയുടെ തലയെടുപ്പ്, ഗജപ്രജാപതി, വേമ്പനാട് അർജുനൻ. ആകാശമേഘങ്ങളെ നിങ്ങൾ വീതി ഒരുക്കിക്കോളൂ. അതെ, തേവരെ തൊഴുത് ആനയടി പെരുമാളിനോട് അനുവാദവും വാങ്ങി വരുന്നുണ്ട് പ്രജാപതി. അയോധ്യ സംഗമം ആനയടി ഇറക്കുന്ന ആവേശ പ്രജാപതി. ആരവങ്ങളിൽ സൂര്യപ്രതാപിയായ ധീര പ്രജാപതി, ആന കേരളത്തിന്റെ ആരണ്യ പ്രജാപതി, ഇഭകുല രാജകേസരി, മാതംഗ മാണിക്യം, പുതുപ്പള്ളി സാധു.
കാലത്തിന്റെ ആവേശം കരുത്തിനെ സാക്ഷിയാക്കി ഒരുങ്ങി നിൽക്കുന്ന നേരത്തിതാ താരങ്ങളിലെ താരമാക്കി വഴി നടത്തുന്ന സാരഥിമാർ മണിമല ബിനുവിന്റെയും തുരുത്തി വിഷ്ണുവിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് കടന്നു വരികയാണ് സാധു. കാടേറിയതും കാടിറങ്ങിയതും ജീവിത രേഖയിലെ ചരിത്രമാക്കിയ സാധു. നാടും നാട്ടിലെ പൂരങ്ങളും മാടി വിളിച്ചാൽ കാട്ടിലെ കൂട്ടൊന്നും തനിക്ക് വേണ്ടെന്ന് പറഞ്ഞു സാധു. നാട്ടിൽ കാത്തിരിക്കുന്ന നല്ല നാളുകൾക്ക് മുന്നിലേക്ക് നട്ടെല്ല് വളയ്ക്കാതെ നിൽക്കുവാൻ വരികയാണ് സാധു. കൊട്ടാരങ്ങൾ കെട്ടിമാടുന്ന തമ്പുരാക്കന്മാർ വരെ പോരാട്ടത്തിൽ കൈകൂപ്പുന്ന പുതുപ്പള്ളിയുടെ സാധു ഇതാ വരികയാണ്. ഈ മണ്ണിന്റെ ആഘോഷം കൂടുവാൻ കരുത്തുറ്റ കോട്ടയത്തിന്റെ മികവുറ്റ കൊമ്പൻ അങ്ങ് വടക്കൻ മടിത്തട്ടിലെ ആരവ മർമ്മരങ്ങൾക്കിടയിൽ ആഘോഷത്തിന്റെ പ്രതാപിയാകുവാൻ പിറവികൊണ്ടവൻ. ഭീമനോടൊന്നിച്ചു വാഴുവാൻ ഭീതിയില്ലാതെ പടനയിക്കുവാൻ പുതുപ്പള്ളി പുണ്യാളന്റെ മണ്ണിൽ അവതരിച്ചവൻ. അക്ഷരവഗ്നിയുടെ ഉഗ്രകവാടം കടന്ന് തിരുനക്കരയിൽ ആവേശത്തിന്റെ പൊൻപൂരം കൂടിയവൻ. ദുരിതം തീർക്കുന്ന രുദ്ര മഹാകാളി അതിരുദ്രയായി വാഴുന്ന ഉത്രാളിയിൽ വലംകൊട്ടിന്റെ പ്രൗഢി കാണിച്ചവൻ വരികയാണ്. ആരണ്യ പ്രജാപതി പുതുപ്പള്ളി സാധു. പഴമകളുടെ കാലമല്ലെന്നും പുതുമകളുടെ വീരൻ പാപ്പാലപ്പറമ്പിൽ ഉണ്ടെന്നും തെളിയിച്ച് പൂരമലയാളം അടക്കി പാടുന്ന നായകനിതാ വരികയാണ് മക്കളെ. നേർവഴി തെളിക്കാനും നേരുള്ള പോരാട്ടം കാണിക്കുവാനും കാലങ്ങളേറെയായി പഠിപ്പിച്ച സാരഥി മണിമല ബിനുവിന്റെയും തുരുത്തി വിഷ്ണുവിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് അവതരിക്കുകയാണ് മക്കളെ. ഇഭരാജ മലയാളത്തിന്റെ ഇതിഹാസ സൂര്യൻ കുഞ്ചാച്ചമപ്രിയ മാതംഗ മാണിക്യം ആരണ്യ പ്രജാപതി പുതുപ്പള്ളി സാധു. ആർത്തുരമ്പുന്ന ജനസാഗരമേ, ആരവങ്ങൾ ഒരുക്കി നിങ്ങൾ പടനായകനെ കാത്തിരിക്കുമ്പോൾ പട നയിക്കുവാൻ തലമുതിർന്നവർ മാത്രം മതിയോ? പട നയിക്കുവാനും അടിയുറച്ചു നിൽക്കുവാനും ഒരു യുവരാജാവ് വരണ്ടേ? അതെ, ആരെ കാണണമെന്ന് ആഗ്രഹിച്ചുവോ അവനെ തന്നെ കൊണ്ടുവരികയാണ് ഛത്രപതി. വഴിമാറാത്ത ചരിത്രം വിണ്ണിലും മണ്ണിലും ഇല്ലെന്ന് തെളിയിച്ച് ഛത്രപതിയുടെ യുവരാജാവ് വരുന്നു. ഛത്രപതി ആനയടിയുടെ യുവരാജാവ്, യുവരാജ ക്ഷത്രിയൻ, പാലകാപ്യ ഗജപതി, ഗജയുവരാജൻ, പുത്തൻകുളം മോളി നിവാസ് ആമ്പാടി ബാലൻ. താരസൂര്യനായ ധീര യുവത്വമിതാ ഛത്രപതിയുടെ കയ്യും പിടിച്ച് ആനയടിയുടെ വിരിമാറിലേക്ക് വരികയാണ്. ഇവൻ ആയിരങ്ങളിൽ ഒരുവന് മാത്രമുള്ള ആവേശത്തിന്റെ പ്രതിരൂപമായവൻ. വടക്കൻ പടക്കളങ്ങളിൽ വരെ അടക്കി ഭരിക്കുന്ന തെക്കിന്റെ വജ്രായുധം. തൊട്ടാൽ തീ പാറുമെന്നും കനൽ കെട്ടില്ലെങ്കിൽ കൈ പൊള്ളുമെന്നും തെളിയിച്ചുകൊണ്ടിതാ വരികയാണ് ബാലൻ. ബാലനാണ് കൈയടിക്കണം. ഇവൻ ഉത്സവ മലയാളത്തിന്റെ പാലകാപ്യ ഗജപതി, യുവഗജ രൗദ്രസൂര്യൻ, യുവരാജ ക്ഷത്രിയൻ ആമ്പാടി ബാലൻ. ചരിത്രത്തിലെമ്പാടും രാജസൂയത്തിന്റെ പെരുമ രചിച്ച ഛത്രപതിയോടൊപ്പം തന്റെ സാരഥി പിച്ചുകിൽ അരുണിന്റെ കൈയും പിടിച്ചുകൊണ്ടുവരികയാണ്. നായകന്മാർ പിറന്ന ഊശ്വരഭൂമിയിൽ നിന്ന് ഉന്നതികളുടെ സിംഹാസനം കീഴടക്കാൻ വന്ന ഉശിരൻ യുവരാജാവ്. അക്ഷരം തെറ്റാത്ത ആരവങ്ങൾ നൽകി തെക്കൻ മലയാളം പോറ്റി വളർത്തിയ ഒന്നാം തരം ആൺകുട്ടി. പുതിയ കാലത്തിന് ഉശിരും പുതുമയുള്ള ഊർജവും കൈമുതലാക്കി പൂരപ്പറമ്പുകൾ ഭരിക്കുന്നവൻ. അതെ, ചരിത്രം തന്റെ പേരിൽ കുറിക്കണമെന്നും കാലം തന്റെ വീരഗാഥകൾ വാഴ്ത്തി പാടണമെന്നും നിശ്ചയിച്ചുറപ്പിച്ച ധീരയൗവനം ഇവൻ. സാക്ഷാൽ ഉലക നായകനു ശേഷം പാലകാപ്യ ഗജപതി പട്ടം ചൂടിയ ഒരേ ഒരാണരുതൻ. പുതുമയാർന്ന ശൈലികൾ കൊണ്ട് പെരുമകൾ വാരി ചൂടുവാൻ പിറവികൊണ്ടവൻ. യോഗ്യതകൾ വെറും വാക്കുകളല്ലെന്നും യോഗ്യനായ പോരാളി താൻ തന്നെയെന്നും ഉത്സവ മലയാളത്തിന് കാണിച്ചു കൊടുത്ത ബാലൻ വരികയാണ്. തൊട്ടാൽ പൊള്ളുന്ന വിജയങ്ങൾ തന്നെ ചരിത്രരേഖയിൽ വേണമെന്ന വാശിയുള്ള ബാലൻ. രചിച്ചുപോയ രീതിയല്ല, പുതിയ കാലത്തിന്റെ ശൈലിയാണ് തനിക്കെന്ന് പറയാതെ പറയുന്ന ബാലൻ. ആരും കൊതിക്കുന്ന ആരവം പൂരഭൂമികൾക്ക്
പകരമായി നൽകിയ പുതുമയുള്ള പടനായകൻ. പൂരം പൂവിടുന്ന മണ്ണിലെല്ലാം നേരിടുന്ന നായകത്വം കാത്തിരിക്കുന്ന ഒരേ ഒരു ബാലൻ. ബാല്യം വെറും പേരിൽ മാത്രമെന്നും പോരാട്ടത്തിൽ താൻ ശൗര്യം നിറഞ്ഞവനെന്നും തെളിയിച്ച് ഛത്രപതിയുടെ നായകനായി വന്നു ചേരുന്നു ബാലൻ, യുവരാജ രൗദ്ര സൂര്യൻ ആമ്പാടി ബാലൻ. മറുപടി രചിക്കുവാൻ പാടെ പഠിച്ച ബാലൻ, പകച്ചു നിൽക്കുവാനും തോറ്റു പിന്മാറാനും തനിക്ക് മനസ്സില്ലെന്ന് പലകുറി തെളിയിച്ചവൻ വരുന്നു. തനിക്കായി ഒരുങ്ങിയ വേദികളിലെല്ലാം തന്റെ താരമൂല്യം തെളിയിച്ച രാജകീയത അടിവരയിട്ടുറപ്പിച്ച അതേ ബാലൻ. കാലമേ നീ സാക്ഷിയാകൂ, ലോകമേ നിന്റെ ആരവം മുഴക്കൂ, വരുന്നത് ബാലനാണ്, വരവ് ഛത്രപതിയുടെ കൈയും പിടിച്ചാണ്. വിസ്മയങ്ങൾക്ക് ഒരു കാലത്തും ക്ഷാമമില്ലാതെ ആനയടിയുടെ പൊന്മണ്ണ് വീണ്ടും ഒരുങ്ങി നിൽക്കുമ്പോൾ ഇതാ ഛത്രപതിയോടൊപ്പം വരുന്നുണ്ട് യുവരാജാവ്. ധീര യുവത്വത്തിന്റെ കുറുപ്പ് ചീട്ടെന്നും പേരും പെരുമയും ചൂടി വിഷ്ണുമോഹൻ വൈഷ്ണവം സമർപ്പിക്കുന്ന കാണിക്കയായിട്ടിതാ കടന്നു വരികയാണ് ആക്കാവിളയിലെ ആൺകുട്ടി, ഈ ഭകുല ചേകവർ മുരഹരി പ്രിയൻ ആക്കാവിള വിഷ്ണു നാരായണൻ. തെക്കൻ കൊല്ലത്തിന്റെ മടിത്തട്ടിൽ നിന്നും ഉന്നത ശ്രേണിയുടെ ഉത്തമ രാജകീയതയിലേക്ക് വലതുകാൽ വച്ചു വന്ന യുവരാജാവ്, ഐശ്വര്യം എന്ന വാക്കിന് ആനസ്വരൂപം കൊണ്ട് മറുപടി പറഞ്ഞ വീരകുമാരൻ, തെക്കൻ മണ്ണിന്റെ മടിത്തട്ടിൽ വശ്യമായ സൗന്ദര്യത്തിന്റെ ആവിർഭാവം ചൂടി ആൺകുട്ടി, ചരിത്രം പള്ളികൊള്ളുന്ന മലയാളക്കരയിലേക്ക് ചുവടുവച്ചു വന്ന് പിൽക്കാലം തനിക്കായി ഒരുക്കിയ ആൺകുട്ടി വരുന്നു. താരങ്ങൾ മാത്രം അണിനിരക്കുന്ന പൂരങ്ങളിൽ താരപ്രഭയുടെ അവസാന വാക്ക്, പെരുമയാർന്ന ഇടനീളത്തിന്റെ പെരുമയിൽ അരങ്ങ് നിറച്ച് എഴുന്നള്ളി നിൽക്കുന്നവൻ, ഉലകം മയങ്ങുന്ന കാന്തി കൊണ്ട് ഉയര പെരുമകൾക്ക് മുകളിൽ ചരിത്രം രചിക്കുന്നവൻ, ഇതാ വന്നെത്തുന്നു ആന കേരളത്തിന്റെ അഭിമാനമായ വിഷ്ണു നാരായണൻ, ഈ ഭകുല ചേകവർ മുരഹരി പ്രിയൻ ആക്കാവിള വിഷ്ണു നാരായണൻ. വളരുന്ന പ്രായത്തിൽ വജ്രായുധമാക്കി മാറ്റുവാൻ കാരക്കോലും എടുത്തു വന്ന യുവചട്ടക്കാരൻ, ആന കേരളത്തിന്റെ സ്വന്തം മാമ്പിയുടെ കൈയും പിടിച്ചുകൊണ്ട് പെരുമാളിന്റെ മണ്ണിലേക്ക് വരികയാണവൻ. ശ്രീ സുബ്രഹ്മണ്യന്റെ വഴലിക്കോൽ തിരുമുദ്ര കണ്ഠാഭരണമായി ചൂടി വരികയാണ് ആൺകുട്ടി. തെക്കൻ കൊല്ലത്തിന്റെ മടിത്തട്ടിൽ നിന്നും ഉന്നത ശ്രേണിയുടെ ഉത്തമ രാജകീയതയിലേക്ക് വലതുകാൽ വച്ചു വന്ന യുവരാജാവ്, ഐശ്വര്യം എന്ന വാക്കിന് ആനസ്വരൂപം കൊണ്ട് മറുപടി കൊടുത്ത വീരകുമാരൻ, തെക്കൻ മണ്ണിന്റെ മടിത്തട്ടിൽ വശ്യമായ സൗന്ദര്യത്തിന്റെ ആവിർഭാവം ചൂടിയ ആനക്കേമൻ, ഈ ഭകുല ചേകവർ മുരഹരി പ്രിയൻ ആക്കാവിള വിഷ്ണു നാരായണനും സ്വാഗതം. നേരിട്ട പടവുകളിൽ കഴിവുകൊണ്ട് നേടിയെടുത്ത് തനിക്ക് പോന്നവൻ താൻ തന്നെ എന്ന് കാണിച്ചു കൊടുക്കുന്നവൻ ഇതാ ആനയടി പൂരത്തിന്റെ പെരുമയിലേക്ക് വരുന്നു. ഏതു വേദിയും അടക്കി ഭരിക്കുവാൻ വേണ്ടുന്ന നിലവിന്റെ പഠനങ്ങളിൽ അടിതെറ്റാതെ ചുവടുറപ്പിക്കുന്നവൻ, ഈശ്വൽ പാട്ടുകൾ ഈണമിടുന്ന മണ്ണിൽ തലപ്പൊക്കമോടെ വളർന്ന ഗജരാജ കേസരി അക്കരമേൽ ശേഖരൻ ആനയടി പൂര പെരുമയിലേക്ക് സ്വാഗതം, സുസ്വാഗതം. വഴിപാടിയുടെ എണ്ണം പറഞ്ഞ കൊമ്പൻ, കാണുന്ന കാഴ്ചയിൽ തന്നെ ഏത് മനസ്സും കീഴടക്കുവാൻ പോകുന്ന വേറിട്ട ആനച്ചന്തം, ഇതാ കൊത്തിയോട്ട പാട്ടുകൾ മുഴങ്ങുന്ന ഓണാട്ടുകരിയുടെ മണ്ണിൽ നിന്നും പൂരങ്ങളുടെ നാട്ടിലേക്ക് ആവേശമായി കടന്നു വന്നവൻ, ആരാധകരുടെ അഭിമാന താരം ഗജരൗദ്ര സൂര്യൻ വഴിപാടി ശ്രീകണ്ഠൻ.
എണ്ണം പറഞ്ഞ താരങ്ങൾ എന്ന് മണ്ണിനിറന്നു നിന്ന ചരിത്രമുള്ള വഴിപാടി ഗജനരിയുടെ ഇന്നത്തെ താരസൂര്യൻ അവതരിക്കുകയാണ്. പോരാട്ടത്തിന്റെ ശൈലികളെല്ലാം പുതിയ തലമുറയുടെ ആവേശത്തിന് വഴിമാറിയപ്പോൾ മികവ് കൊണ്ട് രാജാവായി തീർന്ന ഓണാട്ടുകരക്കാരൻ വഴിപാടി ശ്രീകണ്ഠനും ആനയടി പൂരത്തിലേക്ക് സ്വാഗതം. കുന്നോളം ആവേശമായ ഒരു നാട് കാത്തിരിക്കുന്ന മഹോത്സവത്തിന് എഴുന്നള്ളി നിൽക്കുവാൻ ഇനി ഇതാ അവതരിക്കുന്നു. ആണുങ്ങളിലാണ് ഏത് മണ്ണിലും എഴുന്നള്ളി നിൽക്കുവാൻ മടിക്കാത്ത നായകൻ മാതംഗ ചൈതന്യ ശ്രേഷ്ഠൻ കുന്നത്തൂർ കുട്ടി ശങ്കരൻ. ആവോളം ആവേശത്തിന്റെ അലയൊലികൾ കണ്ട് മലയാളക്കരയുടെ തെക്കും വടക്കും വാണവൻ. ആതിരയിലെ ആന കേമനായും ആമ്പല്ലൂരെ അംഗചേകവനായും ആന കേരളത്തിന്റെ ആഘോഷങ്ങൾ കൂടിയവൻ ഇതാ വരികയാണ്. മാതംഗ ചൈതന്യ ശ്രേഷ്ഠൻ കുന്നത്തൂർ കുട്ടി ശങ്കരൻ. നായകനെ തിരഞ്ഞവരെ, നാട്ടാന കേവനെ കൊതിച്ചവരെ, ദാ വരുന്നുണ്ട് നാട്ടുരാജാവ്. ഇതാ അവതാരത്തിന്റെ മൂർത്തിഭാവം കൊണ്ട് അവതരിക്കുന്നു മക്കളെ നാട്ടുരാജാവ്. ഇവൻ നരസിംഹപ്രിയയുടെ നരഹരിയുടെ നാട്ടുരാജാവ്. അതെ, ഇതാ വരികയാണവൻ. ആരവങ്ങൾ തന്റെ വരവിനെ ശീലമാക്കി പട നയിക്കുവാൻ നരഹരി കൊണ്ടുവരുന്നു. ഇവൻ തൃക്കടവൂരിന്റെയും തിരുവിതാംകൂറിന്റെയും എണ്ണം പറഞ്ഞ പടനായകൻ. തെക്കൻ മലയാളത്തിന്റെ മണ്ണിൽ നിന്നും എണ്ണിയാൽ ഒടുങ്ങാത്ത വേദികൾ കീഴടക്കിയ പടനായകൻ. കാലകാലേശ്വരന്റെ കണ്ണിൽ ഉണ്ണിയായ കടവൂരിൽ വാഴുന്ന പടനായകൻ. സാക്ഷാൽ തെക്കിന്റെ തേവർ, ഏകസഖ്യ ശ്രേഷ്ഠാധിപതി തൃക്കടവൂർ ശിവരാജു. കാത്തുകാത്തിരുന്ന ആരാധകരെ ആവേശത്തിന്റെ കൊടുമുടിയേറ്റിക്കുവാൻ കളിക്കൂട്ടുകാരനായ പ്രിയ സാരഥി തകിടിയിൽ മനോജിന്റെ കയ്യും പിടിച്ചവതരിക്കുന്നു കൂട്ടരെ അഴകിന്റെ കടവൂരാൻ. അയ്യനയ്യപ്പ സ്വാമിയുടെ പൊന്നു പൂങ്കാവനത്തിൽ മിന്നും താരപ്രഭയോടെ പിറവികൊണ്ട തൃക്കടവൂരാൻ. തെക്കൻ കൊടുങ്കാറ്റ് വീശും പോലെ തെക്കും വടക്കും തന്റെ പ്രതാപ ശൗര്യം തീർത്ത കടവൂരാൻ. അരങ്ങിൽ താരമാകുവാൻ അണിയറയിൽ ആദ്യാക്ഷരങ്ങൾ പഠിച്ചഴകേറുന്ന തൃക്കടവൂരാൻ. അതെ, കാലകാല കോവിലിൽ കാന്തിയോടെ വാഴുന്ന കൈലാസേശ്വരന് മകനായി തൃക്കടവൂരിൽ കാലുകുത്തിയ കലിയുഗ പുണ്യം. കാതിരവനെ കാത്തിരുന്ന മണ്ണിലേക്ക് കാത്തിരുന്നതിനെ കൈപിടിയിലാക്കിയ നരഹരിയുടെ നായകൻ. അതെ, വരികയാണ്. ആനയടി എന്നും തന്റെ രാജതട്ടകം തന്നെ നടിവരികിട്ട് തെളിയിച്ചുകൊണ്ട് അഴകിന്റെ തേവർ വരികയാണ്. സാക്ഷാൽ തെക്കിന്റെ തേവർ ഗജരാജ മന്നാടിയാർ തൃക്കടവൂർ ശിവരാജ്. കാലുകുത്തിയ മണ്ണിലെല്ലാം കാലം കൊതിച്ചതാണ് ചരിത്രം. കാത്തിരുന്ന മണ്ണിലെല്ലാം കലിയുഗ പുണ്യം നിറച്ചതാണ് ശൈലി. ആരാധിച്ചവർക്കെല്ലാം ആവേശം പകർന്നതാണ് രീതി. അതെ, അവതരിക്കുന്നുണ്ടെങ്കിൽ അത് ആരവമുയർത്തുവാൻ തന്നെ നായകനാണ് മക്കളെ നായകൻ. നാടറിഞ്ഞ് ആരാധിച്ചവർക്കെല്ലാം ആവേശത്തിന്റെ കൊടുമുടി സമ്മാനിച്ച നരഹരിയുടെ നായകൻ. ഏത് കണ്ണും ഏത് മനസ്സും എഴുന്നേറ്റ് നിന്ന് കൈവടങ്ങുന്ന കാശി വിശ്വനാഥപുത്രൻ. ആശയും വാശിയും ആവേശവും അഷ്ടമുടി കായൽ കരയ്ക്ക് സമ്മാനിച്ച ഇഷ്ടമൂർത്തി പുത്രൻ. ഉത്രം പിറന്നവന്റെ പൂങ്കാപനത്തിൽ നിന്നും ഉന്നതികളുടെ ഭാഗ്യജാതകം കുറിച്ചവൻ. തിരുവിതാംകൂറിന്റെ നെടുനായകത്വം തിരുനെറ്റിയിൽ തിലകം പോലണിഞ്ഞവൻ. തികവിന്റെ പൂർണ്ണതയിൽ താരങ്ങളെ കൊതിപ്പിച്ചവൻ. അതെ, ഇവൻ താരങ്ങൾക്കിടയിലെ താരക ബ്രഹ്മം വരികയാണ്. തിരുവിതാംകൂറിന്റെ ഹൃദയമുറങ്ങുന്ന സൂര്യനാടിൽ അവതാരം കൊണ്ട് നിൽക്കുകയാണ് തെക്കിന്റെ ദേവർ. ചെറിയൊരു വടിയുടെ ബലത്തിൽ ചെറുബാല്യം മുതൽ വഴി നടത്തുന്ന സാരഥി. പുത്തൻ വീട്ടിൽ ഗോപാല
ബാലകൃഷ്ണപിള്ളയുടെയും ഉറ്റതോഴനായി അന്നും ഇന്നും കൂടെയുള്ള തകിടിയിൽ മനോജിന്റെയും കൈകൾ പിടിച്ചിതാ അവതരിക്കുന്നു തെക്കിന്റെ തേവർ. പ്രായം 18 തികഞ്ഞപ്പോൾ തന്നെ പ്രൗഢിയും പത്തരമാറ്റും തെളിയിച്ച തേവർ. ചെറുബാല്യം മുതൽ ബാലവേലായുധന്റെ വാൽപിടിക്ക് പതിവായി എത്തുന്ന തേവർ. യൗവന കുതിപ്പിന് പകിട്ടേകുവാൻ അന്നദാന പ്രഭുവിന്റെ തങ്കത്തിടം പേറ്റിയ തേവർ. തർക്കമില്ലാത്ത ആവേശവുമായി തെക്കു കിടന്ന് പൂരങ്ങളുടെ പൂരം കൂടിയ തേവർ. ആറാട്ടുപുഴയുടെ പ്രൗഢി ആവോളം ആസ്വദിച്ച അഴകിന്റെ തേവർ. അനന്തപുരിയുടെ ആരവങ്ങളും ആയിരങ്ങളുടെ പേരുവിളികളും നെഞ്ചോട് ചേർത്ത തേവർ. ഇതാ പൂരപ്പെരുമകൾ മാടി വിളിച്ചപ്പോൾ ആനയടിയിൽ അവതരിക്കുന്നു മക്കളെ നരഹരിയുടെ തേവർ. സാക്ഷാൽ തെക്കിന്റെ തേവർ മാതംഗ ഗജരാജ പ്രജാപതി തൃക്കടവൂർ ശിവരാജ്. താരങ്ങൾ അണിനിരക്കുന്ന ആനയടി പൂരത്തിലേക്ക് ആരവത്തിന്റെ ഗജഭേരി നിറയ്ക്കുവാൻ ചുവട് വച്ചിതാ വരുന്നു മലയാള മണ്ണിന്റെ മനസ്സും മഹസ്സും തൊട്ടറിഞ്ഞ തനിനാടൻ കൊമ്പനാന ആന. കേരളത്തിന്റെ മന്ത്രികുമാരൻ, വിശ്വവിരാജിത വീരഹസ്തി, യുവരാജ പ്രജാപതി കീഴൂട്ട് വിശ്വനാഥൻ. മലയാള സൗന്ദര്യം പാടെ നിറയുന്ന കോന്നി ആനക്കൂടിന്റെ മടിത്തട്ടിൽ നിന്നും ബാലപാഠങ്ങൾ പഠിച്ചുറച്ച കീഴൂട്ടെ കൂട്ടി തന്റെ സാരഥി ആദിനാട് അച്ചുവിന്റെ കയ്യും പിടിച്ചിതാ കടന്നു വരുന്നു. പഠിച്ച പാഠങ്ങളുമായി കൂട്ടിലെ കൂട്ടുകാരനുമൊത്ത് കീഴൂട്ട് തറവാടിന്റെ പടിപ്പുര കടന്നവൻ. കാലത്തിന്റെ ഇതിഹാസമാകുവാൻ കരുത്തുറ്റ സഖ്യജാലം മാത്രം മതിയെന്ന് തെളിയിച്ച സൗന്ദര്യത്തിന്റെ വിശ്വരൂപം ഇവൻ. വരും കാല മലയാളത്തിന്റെ തികവാർന്ന മുതൽക്കൂട്ടായി നെഞ്ചും വിരിച്ചു നിൽക്കേണ്ടുന്ന മാതംഗ മാണിക്യം. മാറ്റങ്ങളുടെ പെരുമകൾ ഒന്നും അകമ്പടിയാക്കാതെ ഇന്നും കീഴൂട്ട് തറവാട്ടിൽ വാഴുന്നവൻ. പേരെടുത്ത താരവും പെരുമയുടെ രാജാവും താൻ തന്നെ എന്ന് തെളിയിച്ചവൻ. കൊട്ടാരക്കരയുടെ തമ്പുരാൻ കുട്ടി, രാഷ്ട്രീയ കേരളത്തിന്റെ ആരോമൽ തിരുമകൻ, വിശ്വവിരാജിത വീരഹസ്തി, മന്ത്രികുമാരൻ കീഴൂട്ട് വിശ്വനാഥ. നിനക്കും സ്വാഗതം. ശബരി അമ്പലത്തുമ്പിള ആനയടിയുടെ വഴിപാടായി ഇതാ വരുന്നു കൊളങ്ങാട്ടുകര രഞ്ജുവിന്റെ കയ്യം പിടിച്ചു വരുന്നു. ഉത്തമ മലയാളത്തിന്റെ ഹൃദയം കടവൂരാൻ ദക്ഷിണ മലയാളത്തിന്റെ പടിവാദികൾ കടന്നു വന്ന വീരനായകൻ മീനാടൻ. തീരാത്ത ആവേശത്തിന്റെ പടവാളുമായി ദക്ഷിണ മലയാളത്തിന്റെ തിലകക്കുറിയായി തീർന്നവൻ മീനാടൻ. പേരും പെരുമയും നിറഞ്ഞ പൂരങ്ങളുടെ തീരാത്ത ആവേശമായി നിറയുവാൻ തീരമടിക്കാതെ കടന്നു വരുന്നു ആനയടി മറക്കാത്ത മീനാടൻ. വിസ്മയം യുവഛത്രാധിപതി കടേക്കച്ചാലിൽ ഗണേശനും ആനയടിയുടെ പൂരപ്പെരുമയിലേക്ക് സ്വാഗതം. പകിട്ടും പ്രൗഢിയും നിറയുന്ന മണ്ണിലെ പെരുമയാർന്ന ആഘോഷത്തിന് തന്റെ സൗന്ദര്യം കൊണ്ട് അലങ്കാരം തീർക്കുവാനിതാ ചിഞ്ചിലം ബ്രദേഴ്സ് കൊണ്ടുവരുന്നു അവനെയും. ആനയടിയിൽ ആവേശത്തിന്റെ ചരിത്രം മുഴക്കിയ ചിഞ്ചിലം ബ്രദേഴ്സിന്റെ നായകൻ ഇവൻ. പൂരനഗരിയിൽ നിന്നും കടന്നു വരുന്ന താരപ്രഭയുള്ള നായകൻ ഗജരത്നം പാറന്നൂർ നന്ദൻ. എണ്ണം പറഞ്ഞ താരങ്ങളിൽ കൊമ്പിൽ മാത്രം കൈപിടിച്ചു സാരഥി പറളി ബാലകൃഷ്ണന്റെ കയ്യും പിടിച്ചുകൊണ്ടിതാ ചിഞ്ചിലം ബ്രദേഴ്സിനായി അവതരിക്കുന്നു നന്ദൻ. പവിത്രമായ ആചാരങ്ങളുടെ പടനിലമായ ആനയടിയുടെ മണ്ണിലേക്ക് പലകുറി കടന്നു വന്ന ചരിത്രമുള്ളവൻ. പൂരനഗരിയുടെ ഹൃദയ കവാടം കടന്ന് ആനയടിയുടെ മനസ്സ് കീഴടക്കുവാൻ പതിവായി വരുന്ന വീരനായകൻ. പാറന്നൂരിന്റെ പേരും പെരുമയും വാനോളം ഉയർത്തിയ ശാന്ത സുന്ദര ഗജരാജൻ, ഗജസൗമ്യൻ പാറന്നൂർ നന്ദൻ. ആനകൾ വിസ്മയം തീർക്കുന്ന ആനയടിയുടെ മണ്ണിലേക്ക്, ആനകളും ആനക്കഥകളും അന്യം ഒരു കാലത്തും നിൽക്കാത്ത പുണ്യഭൂമിയിലേക്ക് കടന്നു വരുന്ന വടക്കൻ ഗജരത്നം പാറന്നൂരാൻ. ചരിത്ര പാരമ്പര്യങ്ങളുടെ പടനിലത്തു നിന്നും ആഘോഷ ചാരുതയുടെ നിറനിലാവ് ചൂടുവാൻ കടന്നു വരികയാണ്. വടക്കൻ നാടും വടക്കേടത്തും മനയും കടന്ന പാറന്നൂരിൽ ഉദിച്ച ഗജതാരകം. കുന്നംകുളം മണ്ണിലെ ആഘോഷങ്ങൾക്ക് കൊന്നോളം ആവേശം നിറച്ച ചരിത്രമുള്ളവൻ.
പുതുമയുള്ള നാട്ടിൽ പുതുവസന്തങ്ങൾക്ക് കാതോർത്ത് വളരുന്ന താരത്തമ്പുരാൻ, ചുഞ്ചിലം പ്രദേശിന്റെ താരനായകൻ, സൗന്ദര്യം തന്റെ മുഖമുദ്രയാക്കി, ശാന്തത തന്റെ അലങ്കാരമാക്കി, പൂരപ്പറമ്പുകൾ അടക്കി ഭരിക്കുന്നവൻ, അഴകിന്റെയും അളവിന്റെയും അതിനൊത്ത ശാന്തതയുടെയും ഗജമൂർത്തി ഭാവം, ഗജകേസരി പാറന്നൂർ നന്ദനും സാരഥി മാർഗം, ആനയടിയുടെ പൂരപ്പെരുമയിലേക്ക് സ്വാഗതം, സുസ്വാഗതം.